ഫ്രണ്ട്സ്, നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത് ഇത് മാരുതി സുസുക്കി ബെൽനോ ആണ്, പഴയ മോഡൽ ബെൽനോ ആണ്. അപ്പോൾ ഇതിൻ്റെ കംപ്ലയിൻ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ, കസ്റ്റമർ കംപ്ലയിൻ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ, വണ്ടി റിവേഴ്സ് എടുക്കുമ്പോൾ, അതായത് റിവേഴ്സ് ഒടിച്ച് റിവേഴ്സ് പോകുമ്പോഴോ അല്ലെങ്കിൽ ഫ്രണ്ട് പോകുമ്പോഴോ ഫുൾ ഒടിച്ചിട്ട്, കസ്റ്റമർ കൂടുതലും പറയുന്നത് റിവേഴ്സ് പോകുമ്പോഴാണ് സൗണ്ട് കേൾക്കുന്നതെന്നാണ് പറയുന്നത്. അപ്പോൾ അത് ചിലപ്പോൾ കുറേ നേരം വണ്ടി ഇട്ടിരുന്ന് കഴിഞ്ഞാലേ ഉള്ളൂ സൗണ്ട് കേൾക്കുന്നത്. അത് കഴിയുമ്പോൾ വണ്ടി എടുക്കുമ്പോൾ പിന്നെ ആ സൗണ്ട് കേൾക്കുന്നില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ നമുക്ക് ആ സൗണ്ട് എന്താണെന്ന് നോക്കാം. ഇപ്പം നമുക്ക് ആ സൗണ്ട് കിട്ടുന്നുണ്ട്. അതായത് വീല് ഫുൾ ഒടിക്കുമ്പോഴാണ് സൗണ്ട് കേൾക്കുന്നത്. റിവേഴ്സ് പോകണമെന്നില്ല, അല്ലെങ്കിൽ ഫ്രണ്ട് പോകണമെന്നില്ല. പക്ഷേ സ്റ്റിയറിംഗ് സ്റ്റാർട്ടിങ്ങിൽ തന്നെ ഫുൾ ഒടിക്കുമ്പോൾ ഒരു സൗണ്ട് കേൾക്കുന്നുണ്ട്. അപ്പോൾ അതെന്താണെന്ന് നമുക്ക് നോക്കാം. ബോണറ്റ് ഓപ്പൺ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് വണ്ടി ഒന്ന് സ്റ്റാർട്ട് ചെയ്തിട്ട് ഒന്ന് സ്റ്റിയറിംഗ് ഒടിച്ചിട്ട് സൗണ്ട് കേൾക്കുന്നുണ്ടോ ഇല്ലയോ നോക്കാം. ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തന്നെ ഒരു ചെറിയൊരു ഈ എന്നുള്ളൊരു സൗണ്ട് കേൾക്കുന്നുണ്ട്. ഇനി നമുക്ക് സ്റ്റിയറിംഗ് ഒന്ന് ഫുൾ ഒടിച്ചിട്ട് ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കാം. സ്റ്റിയറിംഗ് ഒന്ന് ഒടിച്ച് നമ്മൾ സ്റ്റിയറിംഗ് ഓടിക്കുമ്പോൾ ആ പവർ സ്റ്റിയറിംഗ്, ഇതാണ് അതിന് പവർ സ്റ്റിയറിംഗ് മോട്ടർ വരുന്നത്, പവർ സ്റ്റിയറിങ്ങിൻ്റെ പമ്പ് വരുന്നത്. പവർ സ്റ്റിയറിങ്ങിൻ്റെ പുള്ളി അവിടെ സ്റ്റക്കാവുമ്പോൾ നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഒന്നുകൂടെ ഓടിച്ചേ. ഒന്നുകൂടെ ഓടിച്ചേ. ഇപ്പോൾ കീ എന്നുള്ളൊരു സൗണ്ട് നമുക്ക് ഫുൾ അടിച്ച് പിടിച്ചേ. അപ്പോൾ ഇപ്പോൾ വണ്ടി ഓഫ് ചെയ്തോ, സ്റ്റിയറിംഗ് നേരെയൊക്കെ ഓഫ് ചെയ്തോ. അപ്പോൾ നമ്മൾ ഫുൾ ഒട്ടിക്കുന്ന സമയത്ത് എന്താണ് സംഭവിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ, പവർ സ്റ്റിയറിങ് പമ്പിന് നല്ല ലോഡായിരിക്കും ഫുൾ ഒടിച്ച് പിടിക്കുമ്പോൾ വരുന്നത്. സ്റ്റിയറിംഗ് ലെഫ്റ്റോ റൈറ്റോ ഫുൾ ഒടിച്ച് പിടിക്കുമ്പോൾ പവർ സ്റ്റിയറിംഗ് മോട്ടറിന് നല്ല ലോഡായിരിക്കും വരുന്നത്. ആ സമയത്ത് പവർ സ്റ്റിയറിങ്ങിൻ്റെ ആ പുള്ളി വന്നിട്ട് സ്റ്റക്കായിട്ട് നിൽക്കുന്ന ഒരു അവസ്ഥയാണ്. അപ്പോൾ ബെൽറ്റ് മാത്രം അവിടെ കിടന്ന് കറങ്ങും. അതുകൊണ്ടാണ് ഈ സൗണ്ട് കീ എന്നുള്ള സൗണ്ട് കേൾക്കാനുള്ള ഒരു കാരണം. അപ്പോൾ പവർ സ്റ്റിയറിങ് പവർ സ്റ്റിയറിങ്ങിൻ്റെ പമ്പ് ബെയറിങ്ങിന് കംപ്ലയിൻ്റ് ഉണ്ടെങ്കിൽ എപ്പം നമ്മൾ സ്റ്റാർട്ട് ചെയ്താലും ഒരു മൂളൽ സൗണ്ട് കേൾക്കണം. പക്ഷേ ഇത് സ്റ്റിയറിംഗ് ഫുൾ ഒടിക്കുമ്പോൾ മാത്രമേ ഒരു സൗണ്ട് കേൾക്കുന്നുള്ളൂ. പക്ഷേ പവർ സ്റ്റിയറിംഗ് ഓയിൽ കുറവുണ്ടെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ പോലെ ഈ സൗണ്ട് ആയിരിക്കില്ല ഫുൾ ഒടിക്കുമ്പോൾ കേൾക്കുന്നത്. ഒരു കിക്കിക്കില്ല എന്നുള്ള ഒരു സൗണ്ട് നമുക്ക് കേൾക്കാനായിട്ട് സാധിക്കും. പക്ഷേ ഇതിനെ സംബന്ധിച്ചാൽ ആ സൗണ്ട് അല്ല, ഒരു ബെൽറ്റ് നോയ്സാണ് നമുക്ക് കേൾക്കുന്നത്. പവർ സ്റ്റിയറിംഗ് ഓയിൽ ഫുള്ളാണ്. അപ്പോൾ നമുക്ക് ബെൽറ്റ് ലൂസ് ഉണ്ടോ എന്ന് നമുക്ക് അടിയിൽ പോയിട്ട് നോക്കാം. കവർ വരുന്നുണ്ട്, അത് നമ്മൾ ജസ്റ്റ് റിമൂവ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ബെൽറ്റിൻ്റെ ഭാഗത്ത് വന്നിട്ടുണ്ട്. ഇതാണ് ഇതിൻ്റെ പവർ സ്റ്റിയറിംഗ് ബെൽറ്റ് വരുന്നത്. ഇത് പവർ സ്റ്റിയറിംഗ് മാത്രമല്ല, AC, അതുപോലെ തന്നെ ഇതാണ് ഇതിൻ്റെ പവർ സ്റ്റിയറിംഗ് പമ്പ് വരുന്നത്. പവർ സ്റ്റിയറിംഗ് പമ്പ്, AC, അതുപോലെ തന്നെ ക്രാങ്കിലോട്ടാണ് ഇത് പോകുന്നത്. ഇതാണ് ഇതിൻ്റെ ഐഡിയൽ പുള്ളി വരുന്നത്, ടെൻഷൻ പുള്ളി വരുന്നത്. അപ്പോൾ വേറൊരു ബെൽറ്റ് വരുന്നത് നേരെ വാട്ടർ പമ്പ്, ആൾട്ടർനേറ്റർ. ഓക്കെ, ഇങ്ങനെയാണ് ഇതിൻ്റെ 2 ബെൽറ്റാണ് ഈ വണ്ടിക്ക് വരുന്നത്. അപ്പോൾ ബെൽറ്റ് നമുക്ക് ലൂസ് ഉണ്ടോ എന്ന് നോക്കാം. ജസ്റ്റ് നമ്മളിവിടെ തന്നെ ലൂസ് ചെയ്യുന്ന സമയത്ത് ഇവിടെ നമുക്ക് കാണാനായിട്ട് സാധിക്കും ബെൽറ്റ്. അതുപോലെ തന്നെ ഔട്ടറിൽ നോക്കുമ്പോൾ ഇത്രയ്ക്ക് ബെൽറ്റ് ലൂസായിട്ടാണ് കിടക്കുന്നത്. ഇത്രയും പ്ലേ ബെൽറ്റിന് ഉണ്ട്. ഇത്രയും പ്ലേ ഉണ്ട് എന്നുണ്ടെങ്കിൽ എന്താണ് സംഭവിക്കുന്നത്, പവർ സ്റ്റിയറിംഗ് ഫുൾ ഒടിക്കുന്ന സമയത്ത് പമ്പിന് നല്ല ലോഡ് വരുമ്പോൾ പവർ സ്റ്റിയറിങ്ങിൻ്റെ പുള്ളി കറങ്ങാതെ വരുമ്പോൾ ബെൽറ്റ് ലൂസ് ഉണ്ടെങ്കിൽ ബെൽറ്റ് മാത്രം ഔട്ടറിൽ കിടന്ന് കറങ്ങും. ആ സൗണ്ട് കേൾക്കുകയും ചെയ്യും. കാരണം ആ പുള്ളി അവിടെ നിന്നിട്ട് തേഞ്ഞു പോയതിൻ്റെ ആ ഒരു ഗ്ലേസിങ് പോലെ ആ പമ്പിൻ്റെ പുള്ളിയിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ നമുക്ക് ആദ്യം എന്ത് ചെയ്യണം, ആദ്യം നമുക്ക് ഇതിൻ്റെ ബെൽറ്റ് ടൈറ്റ് ചെയ്തിട്ട് സൗണ്ട് കേൾക്കുന്നുണ്ടോ നോക്കാം. ബെൽറ്റ് ടൈറ്റ് ചെയ്ത് കഴിഞ്ഞാൽ സൗണ്ട് പോകണം, കാരണം ഇത്രയ്ക്ക് ലൂസിലാണ് കിടക്കുന്നത്. അപ്പോൾ ഇത്രയ്ക്ക് പ്ലേ ബെൽറ്റിന് ഉണ്ട്. ബെൽറ്റ് നല്ല ലൂസാണെന്നുണ്ടെങ്കിൽ ഈ സൗണ്ട് നല്ലതുപോലെ കേൾക്കും. പവർ സ്റ്റിയറിംഗ് ഫ്ലൂട്ട് ടൈപ്പുള്ള പവർ സ്റ്റിയറിംഗ് വണ്ടികൾക്കെല്ലാം ഈ ഒരു ബെൽറ്റ് ലൂസ് ആണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ സൗണ്ട് കേൾക്കും. അപ്പോൾ ഈ ഭാഗത്ത് തന്നെ നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും, നല്ല രീതിയിൽ ബെൽറ്റ് ലൂസ് നമുക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ പവർ സ്റ്റിയറിങ്ങിൻ്റെ ബെൽറ്റ് ടൈറ്റ് ചെയ്യാനായിട്ട് ഇത് 14ൻ്റെ ബോൾട്ടാണ് വരുന്നത്. ഈ 14ൻ്റെ നട്ടാണ് വരുന്നത്. ഈ 14ൻ്റെ നട്ട് ലൂസ് ചെയ്യുക. ഇവിടെ അഡ്ജസ്റ്റ് ചെയ്യുമ്പോൾ നമുക്ക് ബെൽറ്റ് ടൈറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ എന്തായാലും നമുക്ക് ടൂൾസ് എടുക്കാം. നമ്മളിപ്പോൾ ഈ 14ൻ്റെ നട്ട് ലൂസ് ചെയ്തിട്ടുണ്ട്. ഒരു ത്രെഡ് ജസ്റ്റ് ഒന്ന് ലൂസ് ചെയ്ത് കിട്ടിയാൽ മതി. ഓവറായിട്ട് ലൂസ് ചെയ്യേണ്ട ആവശ്യമില്ല. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഈ ബോൾട്ടിലാണ് നമുക്ക് ബെൽറ്റ് അഡ്ജസ്റ്റ് ചെയ്യേണ്ടത്. ഓക്കെ, ഈ ബോൾട്ട് ലൂസ് ചെയ്ത് കഴിഞ്ഞാൽ ബെൽറ്റ് അഡ്ജസ്റ്റ് ആവും. ടൈറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ബെൽറ്റ് ലൂസായി കൊടുക്കും. അപ്പോൾ എന്തായാലും നമുക്കിത് ബെൽറ്റ് അഡ്ജസ്റ്റ് ചെയ്യാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ലൂസ് ചെയ്യുക. ജസ്റ്റ് കൈകൊണ്ട് നോക്കുക ടൈറ്റ് എത്ര ഉണ്ടെന്ന്.
ഓവറായിട്ട് ബെൽറ്റ് ടൈറ്റ് ചെയ്യാൻ പാടില്ല. ഒരു ചെറിയൊരു പ്ലേ ബെൽറ്റിന് എപ്പോഴും വേണം. അപ്പോൾ നല്ല രീതിയിലുള്ള ലൂസ് ബെൽറ്റിന് ഉണ്ട്. ഏകദേശം നമ്മളൊരു 3 ത്രെഡോളം, ഇവിടെ നോക്കിയാലേ മനസ്സിലാവും, 3 ത്രെഡോളം നമ്മൾ ടൈറ്റ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഇപ്പോൾ ഈ ഒരു പ്ലേ ഉണ്ട്. അതായത് ഇപ്പോൾ നമ്മൾ ജസ്റ്റ് ഇത്രയും പ്ലേ മാത്രമേ കിട്ടിയിട്ടുള്ളൂ. അതായത് ഇത്രയും പ്ലേ ബെൽറ്റിന് എപ്പോഴും വേണം. ഓക്കെ, ഇപ്പോൾ ഇവിടെ നോക്കിയാൽ നമ്മൾ മനസ്സിലാവും, ഒരു 4 ത്രെഡ് നമ്മൾ ടൈറ്റ് ചെയ്തിട്ടുണ്ട്. 3 അല്ല 4 ത്രെഡോളം ടൈറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ നട്ട് ഫുൾ ടൈറ്റ് ചെയ്യാം. ഫുൾ ടൈറ്റ് ചെയ്തിട്ട് വണ്ടി ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കാം. ഒന്ന് സ്റ്റാർട്ട് ചെയ്തേ. അപ്പോൾ നമ്മൾ വണ്ടി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഫുള്ള് സ്റ്റിയറിങ് ഒടിച്ചിട്ട് ആ സൗണ്ട് കേൾക്കുന്നുണ്ടെന്ന് നോക്കാം. ഒന്ന് ഫുള്ള് ഒടിച്ചാൽ സ്റ്റിയറിങ്. ഈ ഒരു സൗണ്ട് കേൾക്കുന്നത് നോർമൽ സൗണ്ട് തന്നെയാണ്. ഉഷ് എന്നുള്ള ഒരു സൗണ്ട് കേൾക്കുന്നത്, കാരണം ആ ഫ്ലൂഡിൻ്റെ സൗണ്ടാണ്. ഇപ്പോൾ നമ്മൾ നേരത്തെ കേട്ട ഒന്നുകൂടെ ഓടിച്ചു പിടിച്ചേ. ഓക്കെ, അഷ് എന്നുള്ള ഒരു ചെറിയൊരു സൗണ്ട് കേൾക്കുന്നത് ആ ഫ്ലൂഡിൻ്റെ പ്രഷറിൻ്റെ തള്ളിച്ചയുടെ ഒരു സൗണ്ടാണ്. അല്ലാതെ നമ്മൾ നേരത്തെ കേട്ട സൗണ്ടോ കാര്യങ്ങളോ ഒന്നും ഇപ്പോൾ ഇല്ല. അപ്പോൾ നമുക്ക് അടിയിൽ പോയിട്ട് എന്താ അവസ്ഥയും നോക്കാം. അപ്പോൾ ഫുള്ള് സ്റ്റിയറിങ് ഒടിച്ച് വെച്ചേക്കുകയാണ്. ഓക്കെ, ഫുൾ ഒടിച്ച് പിടിച്ചേ. ഇപ്പോൾ സൗണ്ടോ കാര്യങ്ങളോ ഒന്നും വണ്ടിക്ക് ഇല്ല. ഓക്കെ, വണ്ടി സ്റ്റാർട്ടിങ്ങിലാണ് കിടക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ പവർ സ്റ്റിയറിങ്ങിൻ്റെ ബെൽറ്റ് ടൈറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് AC ഓൺ ചെയ്തിട്ട് സൗണ്ട് കേൾക്കുന്നുണ്ടോ എന്ന് നോക്കണം. കാരണം AC യുടെ ലോഡൂടെ വരുമ്പോഴത്തേക്ക് പിന്നെയും സൗണ്ട് കേൾക്കുന്നുണ്ടോ എന്ന് നോക്കണം. അപ്പോൾ നമുക്ക് AC ഒന്ന് ഓൺ ചെയ്യാം. AC ഒന്ന് ഓൺ ചെയ്തേ. AC നമ്മളിപ്പോൾ ഓൺ ചെയ്യുമ്പോൾ കംപ്രസർ ക്ലച്ചിൻ്റെ പിടിച്ചിട്ടുണ്ട്. ഇപ്പോൾ നമുക്ക് സ്റ്റിയറിംഗ് ഒന്ന് ഓടിച്ച് നോക്കാം. സ്റ്റിയറിംഗ് ഫുൾ ഓടിച്ചേ. നമ്മൾ സ്റ്റിയറിംഗ് ഫുള്ള് ഒടിച്ച് വെച്ചേക്കാണ്. ഫുൾ ഒടിച്ച് വെക്കുമ്പോൾ സൗണ്ടോ കാര്യങ്ങളോ ഒന്നും ഇല്ല. അതൊക്കെ നേരെ ആക്കിക്കോ. ഓഫ് ചെയ്തോ. വണ്ടി ഓഫ് ചെയ്യ്. അപ്പോൾ ബെൽറ്റ് നമ്മൾ ടൈറ്റ് ചെയ്ത് കഴിയുമ്പോൾ AC ഇങ്ങോട്ട് ലോഡ് ചെയ്തിട്ട് AC ഇട്ട് നോക്കിയിട്ട് ഈ സൗണ്ട് കേൾക്കുന്നുണ്ടോ എന്ന് കറക്റ്റായിട്ട് നോക്കുക. ഓക്കെ, അപ്പോൾ ബെൽറ്റ് നമ്മൾ ടൈറ്റ് ചെയ്യുമ്പോൾ ഈ നട്ട് 14ൻ്റെ നട്ട് ലൂസ് ചെയ്യുക. ഇവിടെ ലൂസ് ചെയ്യുമ്പോൾ ബെൽറ്റ് ടൈറ്റ് ആവും. അപ്പോൾ നമ്മളൊരു ശകലം പ്ലേ അവിടെ ഇട്ടേക്കണം. അതായത് ഈ നട്ട് ടൈറ്റ് ചെയ്യുമ്പോൾ ഒരു ശകലം കൂടെ ബെൽറ്റ് ടൈറ്റ് ആവും. ഈ നട്ട് ടൈറ്റ് ചെയ്യുമ്പോൾ അവിടെ ബെൽറ്റ് ഒരു ശകലം കൂടെ ടൈറ്റ് ആവും. അപ്പോൾ ഇതിനെ സംബന്ധിച്ചോളം ഇതിൻ്റെ കംപ്ലയിൻറ്റ് ബെൽറ്റ് ലൂസ് ആയതാണ്. ഈ പവർ സ്റ്റിയറിങ്ങിൻ്റെ സൗണ്ട് എന്നുള്ള ഒരു ഭയങ്കര സൗണ്ട് കേൾക്കാനായിട്ട് നമുക്ക് കിട്ടിയത് പവർ സ്റ്റിയറിങ്ങിൻ്റെ ബെൽറ്റ് ലൂസ് ആയതാണ്. അപ്പോൾ ഏത് വണ്ടിയെ സംബന്ധിച്ചിടത്തോളം ആയാലും ഫ്ലൂയിഡ് ടൈപ്പ് പവർ സ്റ്റിയറിങ് വരുന്ന വണ്ടികൾക്ക് ബെൽറ്റ് ലൂസ് ആണെന്നുണ്ടെങ്കിൽ ഫുൾ ഒടിക്കുമ്പോൾ സൗണ്ട് കിട്ടും. ബെയറിംഗ് ആണ് പോയതെന്നുണ്ടെങ്കിൽ നമുക്ക് കണ്ടിന്യൂസ് ആയിട്ടൊരു മൂളിച്ച ഈ ഒരു സൗണ്ട് ആയിരിക്കത്തില്ല, ഒരു ബെയറിംഗ് മൂളിച്ച പോലുള്ള ഒരു ക്രോ എന്നുള്ള ഒരു സൗണ്ടും കാര്യങ്ങളൊക്കെ ആയിരിക്കും കേൾക്കുന്നത്. അപ്പോൾ മാരുതി സുസുക്കി ബെലനോയുടെ സ്റ്റിയറിംഗ് ഒട്ടിക്കുമ്പോഴുള്ള സൗണ്ടിനെ കുറിച്ചാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കിയത്. ഓക്കെ, താങ്ക് യു ഫോർ വാച്ചിങ്.